ഹലോ ഹായ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ ഒരു റിസോർട്ടിൻ്റെ മുന്നിലാണ്. എൻ്റെ പുറകിലേക്ക് കാണുന്ന ആദിത്യ നാച്ചർ റിസോർട്ട് ആൻഡ് സ്പാ, അതിൻ്റെ മുന്നിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഈ റിസോർട്ടിൽ ഇന്ന് താമസിച്ച് അതിൻ്റെ ഒരു റിവ്യൂ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. അവിടെ എന്തൊക്കെയുണ്ട്, അവിടുത്തെ ഫെസിലിറ്റീസ് കാര്യങ്ങൾ ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ റോഫടക്കേട്ടുകാരൻ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. പ്ലീസ് ഡ്രൈവ് ഇൻ ഫാസ്റ്റ് ഗിയർ, അതാണ് ഇവിടെ എഴുതി വെച്ചുള്ളത്. എന്താ സംഭവിച്ചാൽ കുറച്ച് അങ്ങോട്ട് കയറി പോകണം അങ്ങോട്ട്, അതുകൊണ്ട് അതാണ് ഫസ്റ്റ് ഗിയറിൽ കയറി പോകുന്നത്. അത്ര ദൂരമൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഒരു കയറ്റുണ്ടെന്നുള്ള. ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കര ഫീലായിട്ട് തോന്നിയത്, നമ്മളിവിടുന്ന് കയറി പോകുമ്പോൾ തന്നെ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു ഫീലാണ്. കാട് തന്നെയാണത്, ഒരു കാടിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം ഉള്ളത്. കാടിൻ്റെ ഉള്ളിൽ കുറേ ഹട്ടുകൾ, ഏകദേശം ഒരു 10 ഏക്കറിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടോട്ടൽ ഒരു 60 റിസോർട്ട് വില്ലകളുണ്ട് ഇതിൽ. അത് നമുക്കവിടെ ചെന്നിട്ട് പരിചയപ്പെടാം, ഓരോ സംഭവങ്ങൾ എങ്ങനെയെന്നൊക്കെ. ഫുള്ള് കാടാണ്. ആ കാടിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു ദിവസം താമസിക്കുമ്പോഴുള്ള ഫീൽ എന്താണെന്നുള്ളത് നമുക്ക് ശരിക്കും നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റും. ബാക്കിയൊക്കെ ഇനി നമുക്ക് അവിടുത്തെ അനുഭവങ്ങളൊക്കെ നേരിട്ടറിയാം. നമ്മൾ അവിടെ നിന്ന് കയറി വരികയാണെങ്കിൽ ഇവിടെ കുറച്ചേരം ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നടന്ന് കയറുകയാണെങ്കിൽ കിതക്കും, അതുകൊണ്ടാണ് നമ്മൾ കയറി ചെല്ലുന്ന ഫസ്റ്റ് റിസപ്ഷനിലേക്കാണ് നമ്മൾ കയറി ചെല്ലണത്. അതെന്നെ ശരിക്കും ഒരു കാടിൻ്റെ എൻട്രൻസിലേക്ക് വന്ന പോലെ ഉണ്ട്. കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. ഇനി നമ്മൾ കാട്ടിലാണ് ഒരു ദിവസം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറി വന്നാൽ ഇവിടെ റിസപ്ഷൻ. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ. ഈ റിസപ്ഷൻ്റെ കൺസെപ്റ്റിൻ്റെ കണ്ടില്ലേ, ഒരു കാടിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് തുടങ്ങും. ഈ കൺസെപ്റ്റിൻ്റെ സ്റ്റാർട്ടിങ് റിസപ്ഷനിൽ തുടങ്ങും. ഇനി ഇവിടെ നിന്നാണ് കയറി പോകും, മുകളിലൊക്കെ കയറി പോകും തോറും ശരിക്കും നമ്മൾ കാടിൽ താമസിക്കുന്ന അതേ ഫീല് തന്നെ ആയിരിക്കും. നമ്മൾ ഈ റിസപ്ഷൻ്റെ അവിടെ കയറി വന്നാൽ തന്നെ ഇവിടെ സംഭവം എഴുതി വെച്ചിട്ടുള്ളതെന്നറിയോ, മുത്തങ്ങ ഇവിടെ 51 കിലോമീറ്റർ, പിന്നെ സുൽത്താൻ ബത്തേരി 37 കിലോമീറ്റർ, സിപ്പ് ലൈന്, എടക്കൽ, പിന്നെ ബനാസുര ഡാം, അങ്ങനെ സംഭവങ്ങൾ കുറേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ റിസപ്ഷൻ്റെ തൊട്ടടുത്ത് ഒരു ബോർഡ് കാണാം, ഫിറ്റ്നസ് സെൻറ്റർ. അതായത് നമുക്കിവിടെ താമസിക്കുന്നവർക്കുള്ള ഫിറ്റ്നസ് സെൻ്ററാണ്. ഞാൻ ചെന്നോക്കട്ടെ. ഫുള്ള് കാട് വൈബാണേ. അപ്പോൾ നോക്കിയാൽ കാടിൻ്റെ ഉള്ളിൽ ഫുള്ള് കാടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ ഹട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇവിടുത്തെ ഫിറ്റ്നസ് സെൻറ്റർ. നമ്മളിപ്പോൾ ഇവിടെ താമസിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ദിവസത്തിൽ വന്നിട്ടെന്നല്ല, ഒരു 3-4 ദിവസമൊക്കെ താമസിക്കുകയാണെങ്കിൽ ഒരു ഫിറ്റ്നസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഇതിൽ കൂടെ ഇൻക്ലൂഡാണ്. പിന്നെ നല്ല രസം. എവിടെ നോക്കിയാലും ചുറ്റും കാടിൻ്റെ ഒരു വൈബാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇങ്ങോട്ടാണ് സ്പാ ഉള്ളത്. ഈ ഉള്ളിലേക്ക് പോയിട്ടുള്ള സ്പാ ഉള്ളത്. ഈ സ്പാ എന്ന് കേൾക്കുമ്പോൾ ഈ പെണ്ണുങ്ങൾ മസാജ് ചെയ്യുന്നുള്ള ചിന്ത വേണ്ട. ആണുങ്ങൾക്ക് മസാജ് ചെയ്യും, പെണ്ണുങ്ങളാണ് മസാജ് ചെയ്യുക. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ ആദിത്യ നാച്ചുറൽ സ്പാ റിസോർട്ട് ഉണ്ടല്ലോ, ആ റിസോർട്ടിലെ സ്പായിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇതെൻ്റെ കൂടെയുള്ള ക്ലിൻറ്റ് എന്ന് പറയുന്ന ഇവിടുത്തെ മെയിൻ തെറാപ്പിസ്റ്റാണ്, ആയുർവേദിക്കിൻ്റെ അല്ലേ തെറാപ്പിസ്റ്റ് എന്ന് പറയാം. ഓക്കെ, നിങ്ങളിപ്പോൾ എത്ര വർഷമായി ഇവിടെ? ഞാനിവിടെ ഇപ്പോൾ 4 വർഷമായി. 4 വർഷം. എത്ര വർഷമായി? 15 വർഷമായി. 15 വർഷമായിട്ട് ഫീൽഡിലുണ്ട്. എന്തൊക്കെ ഇവിടെ മൊത്തം നമ്മൾ ട്രീറ്റ്മെന്റ്സ് എല്ലാം ചെയ്യുന്നു. എല്ലാ ട്രീറ്റ്മെന്റും, ശിരോധാര, കിഴികൾ എല്ലാം ചെയ്യുന്നു. സാധാരണ എല്ലായിടത്തും ഇങ്ങനെ ചെയ്യുന്നു എല്ലാ ട്രീറ്റ്മെന്റുകളും. ഇവിടെ ട്രീറ്റ്മെന്റ് ആയിട്ടും ചെയ്യാം. നമുക്ക് ബോഡി പെയിന്, മസിൽ പെയിന്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും ചെയ്യാം. അതല്ലാതെ വെറുതെ ഒരു ബോഡി മസാജ്, ഒരു സുഖ ചികിത്സ, തായ് മസാജ് ഉണ്ട്. തായ് മസാജ്, ആ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ നിങ്ങളിപ്പോൾ ഈ ആദ്യത്തേൽ വന്ന് താമസിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് ആണ്. ഇവിടെ വന്ന് ഇവരോട് ചെന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് ഇവിടെ ഇൻക്ലൂഡായിട്ട് കിട്ടുന്ന സംഭവമാണ്. നമ്മളെ ക്ലിനിക് നിങ്ങളല്ല നടത്തുന്നത്, ഇദ്ദേഹം നടത്തുന്ന ഒരു സംഭവമാണ്. ഇവിടെ വന്നാൽ താമസത്തിൽ പ്ലസ് ഇങ്ങനത്തെ സംഭവം, ഒരു സുഖ ചികിത്സ എന്നുള്ളതിലും. ഓക്കെ, ഇവിടെ
ചെയ്യുന്ന എമൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഡയറക്റ്റ്, കാരണം ഓരോന്നിനോരോ ഡിപ്പെൻഡ് ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ? അതെ. അല്ല ഫുൾ പാക്കേജ് അല്ലല്ലോ? അല്ലല്ല, പാക്കേജ് പോലെ ഒരു കണ്ടിന്യൂ 3-4 ദിവസം എടുത്താലും 5 ദിവസത്തെ ട്രീറ്റ്മെന്റുകൾ പാക്കേജ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഓരോന്നിനും ഓരോ സംഭവമാണ്. ഹെഡിന് ഫീറ്റ് മസാജ് അങ്ങനെയൊക്കെ ഓരോന്നിനും ഓരോ. എത്ര ടൈം ഉണ്ട് അതിന്? അത് ഒരു ബോഡിക്ക് അനുസരിച്ച് ചിലർക്ക് 1 മണിക്കൂർ മസാജ് ചെയ്യുന്ന, ചിലപ്പോൾ 1.25 ഓരോ ബോഡിക്ക് അനുസരിച്ച്. ചെറിയ ഈ ഒരു കാട് പോലത്തെ, കാട് പോലത്തെ അല്ല, കാട് തന്നെയാണ്. ഈ കാടിന്റെ ഉള്ളിൽ നല്ല രസമായിരിക്കും, നമുക്ക് നല്ല ഫീൽ ആയിരിക്കും ഈ ഒരു സ്ഥലം. ഞാൻ ഈ സ്ഥലമൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ എണ്ണത്തിന് പറയാം ധാരപ്പാത്തി, അതൊക്കെ ഉണ്ട് സംഭവം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാണ് നമ്മളെ ധാരപ്പാത്തി എന്നൊക്കെ അല്ലേ? ഇതിന്റെ മുകളിലാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. ആ, ട്രീറ്റ്മെന്റ്സും എല്ലാം ചെയ്യാനായിട്ട്. ഇതിലാണ് ധാര അല്ലേ? ഇവിടെ പിന്നെ ശിരോധാര ചെയ്യുന്നതിന്റെ ഒരു പാർട്ടാണ്. ഇവിടെ വെച്ചിട്ടുണ്ട് ശിരോധാര, ഇതിലൂടെയാണ് എണ്ണ താഴോട്ട് പോണതൊക്കെ. പിന്നെ പിഴിച്ചിലൊക്കെ ചെയ്യുമ്പോൾ ഇതിലൂടെ എണ്ണ താഴോട്ട് പോകും. ഇവിടെ നമ്മളെ സ്റ്റീം അല്ലേ? അങ്ങനെ നമ്മൾ പലതിലും മെഡിസിൻസ് ഒക്കെ ഇട്ടിട്ടുള്ള സ്റ്റീം തന്നെയാണ്. അതെ അല്ലേ? സാധാരണ ഇവിടെ നമ്മൾ ഇവിടെ റൂം എടുക്കുമ്പോൾ എടുക്കണമെങ്കിലും എടുത്താലും വരാം, ഔട്ട് സൈഡിൽ നിന്ന് മസാജ് ഇതിന് മാത്രമായിട്ടും വരാം അല്ലേ? അതിന് മാത്രമായിട്ട് നമുക്ക്. അതൊരു നല്ല സംഭവം ഉണ്ടാവും. നമ്മൾ വയനാട് വരുമ്പോൾ ഇവിടെ ആദ്യത്തിൽ റൂം എടുക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഇവിടെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആളെ നമ്പർ കൊടുക്കാം കേട്ടാ. ആ നമ്പറിൽ ആളെ കോണ്ടാക്ട് ചെയ്താൽ വയനാട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചികിത്സകളൊക്കെ നടത്താം. എന്നിട്ട് അങ്ങനെ നിങ്ങൾ ഇവിടേക്ക് പോകേണ്ടെങ്കിൽ പോവുകയും ചെയ്യും. ഇവിടെ താമസിക്കണമെന്നില്ല എന്ന് പറയാം. കാരണം ഇതിന്റെ ഭാഗമല്ല ഇത്. ഈ ആദ്യത്തിൽ താമസിക്കുമ്പോൾ അല്ലേ, അതിന്റെ ഭാഗമല്ല, റിസോർട്ടിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അങ്ങനല്ല, ഇതിൽ ഇൻക്ലൂഡ് അല്ല, ഇൻക്ലൂഡിംഗ് അല്ല. അപ്പൊ അത് നമ്മൾ ഇപ്പൊ ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ ഇത് നമ്മൾ സെപ്പറേറ്റ് എടുക്കണം. ഇത് സെപ്പറേറ്റ് റേറ്റ് കൊടുത്ത് എടുക്കേണ്ടതാണ്. ഇത് എടുക്കുന്നതുകൊണ്ട് നമുക്കൊരു നഷ്ടവും വരില്ല, മൊത്തം റിലാക്സ്ഡ് ആയിരിക്കും. ഓക്കെ, ഞാൻ ശരിക്കും അനുഭവിച്ചതാണ്. അതിന്റെ നമ്മളൊരു ഫീല് പറയാലോ. ഓക്കെ, അപ്പോ താങ്ക് യു. നമ്മൾ അവിടെ നിന്ന് കയറി വന്നിട്ട് ഇതാണ് നമ്മൾ താമസിക്കുന്ന വില്ല എന്ന് പറഞ്ഞാൽ 103. നമുക്കിവിടെ എന്തുണ്ട്, സോഫ സെറ്റ്, TV കാര്യങ്ങൾ. ഇതിൽ 2 ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ. ഒന്ന് താഴെ ഈ ഒരു ബെഡ്റൂം ഉണ്ടാവും. നല്ല രസമുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ അപ്പം നോക്കിയേ, ഈ സെക്കൻഡ് ബെഡ്റൂം ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ്. അവിടെ ഒരു ഡൈനിങ്ങിൻ്റെ ഏരിയ ഉണ്ട്, നമ്മളൊരു കിച്ചൺ പോലൊരു ഫ്രിഡ്ജ് ഉണ്ട്, ചായ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളുണ്ട്. ഇവിടെ വാഷ് ബേസിൻ. പിന്നെ ഒരു ബെഡ്റൂം നമുക്ക് എക്സ്ട്രാ ബെഡ് ഇടാനുള്ളത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ സെയിം സാധനം തന്നെ, സെയിം റൂം. ഓക്കെ, എയർ കണ്ടീഷനാണ്. പിന്നെ ഇവിടുന്ന് വീണ്ടും ബാൽക്കണി കയറാനുള്ള ഒരു സ്റ്റെപ്പ്. ഓക്കെ, ഇവിടെ വന്നാൽ ചെറിയൊരു ബാൽക്കണി, ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്. ഫുള്ള് കാടന്നെ. ഓക്കെ, ഇനി ഓരോ സംഭവങ്ങൾ ഇവിടുത്തെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം, രാത്രിയും രാവിലെയൊക്കെ ആയിട്ട്. ഓക്കെ, ഇവിടെ ഒരു കൾച്ചറൽ സെൻറ്റർ കണ്ടില്ലേ? എന്ത് സംഭവം എന്ന് വെച്ചാൽ വെറുതെ ഒരു റൂം, ഒരു മ്യൂസിക് റൂമാണ് ഇത്. നൈറ്റിൽ എന്ത് ചെയ്യും, ഇവിടെ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് ഡാൻസ് ആടാൻ ഇതിനൊക്കെയുള്ളൊരു ഏരിയയാണത്. ഇവിടെ ഉള്ളത് ബാസ്കറ്റ് ബോൾ ആക്ടിവിറ്റീസ് ഉണ്ട്, കോഫി ഷോപ്പ് ആൻഡ് റെസ്റ്റോറൻറ്റ് അവിടെ ഉണ്ട്, സ്വിമ്മിംഗ് പൂള് ചിൽഡ്രൻസ് പാർക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ റെസ്റ്റോറൻറ്റുകളുടെ വഴിയാണ്. ഇവിടെ റെസ്റ്റോറൻറ്റ് ഞാൻ കൊണ്ട് കാണിച്ചു തരാം, നാളെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ ഒരു ഗെയിം സെൻ്റർ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ സംഭവങ്ങൾ ഞാൻ ചെറുതാണ് കുട്ടികൾ കളിക്കുന്നത്. ഭയങ്കര കളിയാണ് കുട്ടികൾ. ക്യാരംസ് കളിക്കുന്നുണ്ട്, ചെസ് കളിക്കുന്നുണ്ട്. ഇവിടെ ക്യാരംസ് കളിക്കും. നമ്മൾ അവിടെ നിന്ന് കയറി വന്നാൽ പിന്നെ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ചിൽഡ്രൻസ് പാർക്ക് എന്ന് എഴുതിയെങ്കിൽ കൂടിയിട്ട് വലിയവരൊക്കെ അവിടെ കളിക്കുന്നുണ്ട്, ഷട്ടിൽ കളിക്കുന്നുണ്ട്, ചിലർ ഊഞ്ഞാലാടുന്നുണ്ട്. പിന്നെ അവിടെ ഫാമിലിയൊക്കെ ഉണ്ട്, കാരണം ഞാൻ വല്ലാണ്ട് അവിടെ ക്യാമറ ഉപയോഗിച്ചില്ല. എന്തോ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട്
നമ്മൾ ഈ ആതിഥ്യയിലെ ഒരു കപ്പിൾസ് റൂമുണ്ട് ഇവിടെ, ചെറുത്. അത് കണ്ടോ, നല്ല നല്ല രസമുള്ള വ്യൂ, ഫുള്ളൊരു കാട് കൺസെപ്റ്റാണ് ഇവിടെ കേട്ടോ. കംപ്ലീറ്റ് സിംഗിൾ ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അത് ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിലെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഓ, ഇത് താഴെ പോയിട്ടാ. ഇവിടെ ചെറിയൊരു ചായ ഉണ്ടാക്കുന്ന സ്ഥലം, റെഫ്രിജറേറ്റർ ഉണ്ട്, ടി വി, സോഫ സെറ്റ്. പിന്നെ ഇതിങ്ങനെ വന്നിട്ട് എന്നിട്ട് ഇറങ്ങി പോണോ? അത് വേറെ സ്റ്റൈലാണല്ലോ. ആണോ? അയ്യോ, വാവ്, വേറെ പ്രത്യേക കൺസെപ്റ്റ് ഉണ്ടോ അല്ലേ? ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വരണം അല്ലേ? ഇത് ബെഡ് എക്സ്ട്രാ ആണ്. ആ, കപ്പിൾസിൻ്റെ ഇതാണ്, എക്സ്ട്രാ ബെഡ് വേണം നമുക്ക് ഉപയോഗിക്കാം. 3 പേര് താമസിക്കുക എന്നുള്ളതാണ് അവർ പറഞ്ഞത്. നല്ല വ്യൂ ഉണ്ട് കേട്ടോ. അതോ ഫുൾ ഫോറസ്റ്റ് തന്നെ സംഭവം കേട്ടോ. ഒരു കാടിൻ്റെ ഉള്ളിൽ നമ്മൾ താമസിക്കണതിൻ്റെ ആ ഒരു ഫീല് നല്ല രസമുണ്ട് കേട്ടോ. ചെറിയൊരു റൂം. ഓ, ബാത്ത് ചെയ്യാനുള്ളത് എങ്ങനെ? ഇല്ല. ആ ആ, ഇങ്ങനത്തെ കപ്പിൾസിന് ഇതുണ്ട് ചെറുതെ സിംഗിൾ റൂമിനാ? ഓക്കെ ഓക്കെ, സിംഗിൾ റൂമിന് മാത്രമേ ഉള്ളത്? ഇല്ല അല്ല അല്ലേ? ആ, ഇങ്ങനെ ഈ ബാത്ടബ് വരുന്നില്ല അല്ലേ? സിംഗിൾ ബെഡ്റൂമുള്ള 12 ഒരു കപ്പിൾസ് അല്ലേ? 3 ആൾ വരെ പോവുള്ളൂ അല്ലേ? നാലാളാണെങ്കിലും ഒരു ഫാമിലി 2 കുട്ടികളുണ്ടെങ്കിൽ അല്ല 2 കുട്ടികളാണ് കുഴപ്പമില്ല. ഇല്ല, അപ്പോൾ ഇത് എടുക്കാൻ പറ്റും. 12 വയസ്സിന് മുകളിലുള്ളവരാണ് അഡൽട്ട് ആയിട്ട് കണക്കാക്കുന്നത്. ആ, 12 വരെ എടുക്കാൻ പറ്റൂല. 6 to 12 വയസ്സാണെങ്കിൽ കുട്ടികൾക്ക് ബെഡ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, ബെഡ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഓ, ഇന്നലെ രാത്രി ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അത് ഡെയിലി ഉണ്ട് കേട്ടോ. ഡെയിലി നൈറ്റിൽ ഒരു 9 to 10 മണി വരെ 1 മണിക്കൂർ ക്യാമ്പ് ഫയർ ഉണ്ട്. എന്നിട്ട് രാത്രി ഞങ്ങൾ ഇവിടെ കുറേ അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നില്ലേ കാട് പോലത്തെ സ്ഥലം, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ രാത്രി ഞങ്ങൾ ഇങ്ങനെ നടന്നു നോക്കി, ഭയങ്കര ഫീൽ ചെയ്തിട്ട് ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ശരിക്കും ഒരു പ്രത്യേക ഫീലാണ്. ഇപ്പം നമുക്ക് നേരം വെളുത്ത കാരണം അറിയില്ല. രാത്രി ഞാൻ വീഡിയോ എടുക്കാത്ത വെച്ചാൽ അപ്പോൾ എടുത്താൽ ഒന്ന് ക്ലിയർ ഉണ്ടാവില്ല. പണ്ട ഇതിനുള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് ഇവിടെയൊക്കെ ഓരോരോ ഹട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവിച്ചത് ശരിക്കും തന്നെ കണ്ടപ്പോൾ അപ്പോൾ ആ കാട് കണ്ട ഒരു മരം പഴയത്, അപ്പോൾ അവിടെ ഉണ്ട്. ഈ ഇതുണ്ടാക്കുന്ന സ്പൈസ് മാത്രം അവിടെ മാത്രം കുറച്ച് ഒഴിവാക്കിയിട്ട് ബാക്കി മരങ്ങളും സംഭവങ്ങളൊക്കെ അങ്ങനെ നിർത്തിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു എക്സസൈസ് കൊടുത്തതിന് ഭയങ്കര ഓരോ ഇതിലേക്ക് ഫുൾ കാടിൻ്റെ ഉള്ളിലാണ് ഈ സംഭവങ്ങൾ. അതിങ്ങനെ നടന്നു പോവാം നമുക്ക് ഉണ്ടാവും. പക്ഷെ ഇത് രാത്രി വരുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലാണ്. പിന്നെ രാവിലെ നേരത്തെ നോക്കുമ്പോൾ ഭയങ്കര മഞ്ഞാകും. കാരണം അപ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ നല്ല ഫീലായിരിക്കും. ഉണ്ടോ? ഇങ്ങനെ കുറച്ചാണ് പോകണം. കാരണം അതിലെല്ലാം താമസിക്കാൻ പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്ഥലം. അത് ശരിക്കും നമ്മൾ കാടിൻ്റെ ഉള്ളിൽ ഒരു ദിവസം താമസിക്കുന്ന ഒരു ഫീലാണ്. അടിപൊളി സ്ഥലം. ഇത് മുഴുവനും ചുറ്റിയിട്ട് കംപ്ലീറ്റ് കാണിച്ചു തരിക എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോയി. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നടന്ന് കാണിക്കേണ്ട ഒരുപാട്. അതൊക്കെ ഇവിടെ വന്ന് കാണേണ്ട ഒരു സംഭവമുണ്ട്. ഇവിടെ വന്നാലാണ് നമുക്ക് ആ ഫീലിംഗ് കിട്ടുള്ളൂ. ഫുള്ള് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വണ്ടികൾ ഫുള്ളായിരിക്കും ഇവിടെ എപ്പോഴും. ഇവിടെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അറേഞ്ച് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ്. ഞാൻ വല്ല റെസ്റ്റോറൻറ്റിൽ കിടക്കാം. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത് ബോയിൽഡ് എഗ് ഉണ്ട്, പിന്നെ ചിക്കൻ സ്റ്റൂ, ഉപ്പുമാവുണ്ട്, പിന്നെ അവിടെ ഫ്രൂട്ട്സ് കട്ട്, പഴന്നുറുക്ക്,
ഇവിടുത്തെ എന്തൊരു സ്പെഷ്യൽ ഉണ്ട്, പഴം നുറുക്ക്. പിന്നെ ഭൂരി, എന്താ ആലു ഭാജി, ഭൂരിക്കുള്ള ആലു ഭാജി. പിന്നെ ചെറിയ ദോശ, ഗ്രീൻ പീസ് കറി, പിന്നെ ബ്രെഡ്, ബട്ടർ, ജാം, അങ്ങനെ സംഭവങ്ങൾ, കോഫി, ചായ, അങ്ങനെ സംഭവങ്ങൾ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇത്. ഇവിടെ കോംപ്ലിമെൻ്ററി ആണ്. നമ്മളിവിടെ താമസിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. ബാക്കി നല്ല ഫുഡും ഉണ്ട്. ഞങ്ങൾ ഇവിടെ വന്ന് കഴിച്ചിട്ട് മറ്റേ ഫുഡും നല്ല ഫുഡാണ്. നമുക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിക്കാനൊക്കെ ഇവിടെ നല്ല ഫുഡാണ്. ഇവിടുന്ന് അപ്പോൾ റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഇറങ്ങുമ്പോൾ ഇവിടെ 2-3 ഫാമിലി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവരോട് വെറുതെ ചോദിച്ചു നോക്കാം. നിങ്ങൾ വേറെന്താ? എൻ്റെ പേര് ഫിറോസ്. ഫിറോസ് എവിടെ നാട്ടിൽ? മലപ്പുറം പൂക്കോട്ടൂർ. മലപ്പുറം പൂക്കോട്ടൂർ. എങ്ങനെയുണ്ട് ഇവിടെ? അടിപൊളി ഉഷാറാണ്. അടിപൊളി. നിങ്ങൾ ഇന്നലെ വന്ന്? ഇന്നലെ വന്നു. ഉഷാറാണ്. അടിച്ചു പൊളിച്ച്. അടിച്ചുപൊളിച്ച്. ഒരു പ്രത്യേക ഫീൽ അവിടെ അല്ലേ? ഇവിടെ വേറെ ഫാമിലി ഉണ്ട്. മറ്റുള്ളവിടെ പോയി ഇങ്ങോട്ട് നിങ്ങളുടെ പേര് പറഞ്ഞു? ഷുക്കൂർ. ഷഹാന. നിങ്ങളെവിടെ? മലപ്പുറം പയ്യന്നൂർ. കണ്ണൂർ പയ്യന്നൂർ. ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടെ? അടിച്ചു പൊളിച്ച്. ഇന്നലെ അല്ലോ ഒന്ന്? 2 o'clock. ഉഷാറെല്ലാം അടിപൊളിയല്ലേ? എന്താണ് നിങ്ങൾക്ക് ഒരു പ്രത്യേകത തോന്നി? എന്താ? അതന്നെ അതിൻ്റെ ഒരു പ്രത്യേകത. ഹലോ ദുവാ. നിങ്ങളുടെ പേര്? ഖാദർ. മറ്റേ ഇന്നലെ വന്നു. എങ്ങനെയുണ്ട്? ഉഷാറ്. അടിപൊളി. നമ്മൾ മുന്നേ വന്നിട്ടുണ്ടോ? ഫസ്റ്റ് ടൈം വരുന്നത്. ശരി. നിങ്ങൾ വേറെ റിസോർട്ടിലൊക്കെ പോയിട്ടുണ്ടോ വയനാട്? ഫസ്റ്റ്. ഉഷാറായിട്ട് നല്ലൊരു ആംബിയൻസ് ആയിരുന്നില്ല അവിടെ? നമ്മൾ അവിടെ നിന്ന് കയറി വന്നിട്ട് സ്വിമ്മിങ് പൂള് ഇവിടെയാണ്. ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്. അപ്പം അവിടെ ഫാമിലിയൊക്കെ കുളിക്കുന്നുണ്ട്. അത് കാരണമാണ് ക്യാമറയ്ക്ക് പോകാത്തത്. നല്ല അടിപൊളി സ്വിമ്മിങ് പൂളാണ്. ഞാനിപ്പോൾ ഈ ആദിത്യ നാച്ചുറൽ ആൻഡ് സ്പാ ഈ റിസോർട്ടിൻ്റെ ഒരു നമ്മുടെ അക്കൗണ്ട് മാനേജർ ഉണ്ട്, ഫിനാൻസ് മാനേജർ ആബിത്തങ്ങൾ എന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ്, എന്താണ് ഇവിടുത്തെ പരിപാടികൾ എന്ന് പറഞ്ഞാൽ? ഇവിടെ ഇത് വൈത്തിരിയിലാണ് പ്രോപ്പർട്ടി വരുന്നത്. വൈത്തിരിയിൽ നിന്ന് ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ ആണ്. ആദിത്യ നാച്ചുറൽ റിസോർട്ട് എന്നാണ് റിസോർട്ടിന്റെ പേര്. ഇത് 10 ഏക്കറിയിലാണ് നമ്മുടെ റിസോർട്ട് നിൽക്കുന്നത്. ഇതിൽ എല്ലാം ഇൻഡിവിജ്വൽ വില്ലകളാണ്. അതിൽ സിംഗിൾ ബെഡ്റൂമിന്റെ വില്ലകളുണ്ട്, അതേപോലെ തന്നെ ഡബിൾ ബെഡ്റൂമിന്റെ വില്ലകളുണ്ട്. ടോട്ടല് 60 വില്ലാസാണ് നമ്മൾക്ക് ഇതിൽ വരുന്നത്, സിംഗിൾ ബെഡ്റൂമിൻ്റെ ഡബിൾ ബെഡ്റൂമിൻ്റെയും വില്ലകളായിട്ട്. ഇതിൽ നമ്മൾക്ക് കോമൺ ആയിട്ട് വരുന്ന ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു വില്ല കൊടുത്താൽ അവർക്ക് കോമൺ ആയിട്ടുള്ള ഫെസിലിറ്റികൾ, റിസപ്ഷൻ ഉണ്ട് കോമൺ ആയിട്ട്. പിന്നെ അതേപോലെ തന്നെ ജിമ്മ്, ആയുർവേദിക് സ്പാ, സ്വിമ്മിംഗ് പൂള്, ചിൽഡ്രൻസ് പ്ലേ ഏരിയ, കൾച്ചറൽ സെൻറ്റർ, ഇൻഡോർ ഗെയിം സെൻറ്റർ, പിന്നെ ഒരു 75 പാക്സിനുള്ള കോൺഫറൻസ് ഹോൾ ഉണ്ട്. അതേപോലെ തന്നെ 250 പാക്സിനുള്ള വേറൊരു കോൺഫറൻസ് ഹോളും കൂടെ ഉണ്ട്. പിന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മളെ കോമൺ ആയിട്ടുള്ള ഫെസിലിറ്റികൾ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ. നമ്മൾ ഇതിൽ നമ്മളൊരു റൂം സെല് ചെയ്യുമ്പോൾ നമ്മൾക്ക് അവർക്ക് കോമൺ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കോംപ്ലിമെന്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ അവർക്ക് എന്താ ആവശ്യമുള്ള ഫുഡ് വേണമെന്നുണ്ടെങ്കിലും അഡീഷണൽ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ റെസ്റ്റോറൻറ്റിൽ നിന്ന് പോയിട്ട് അവർക്ക് കഴിക്കാം. അതേപോലെ തന്നെ ആയുർവേദിക് സ്പാ, ഫുൾ ബോഡി മസാജ്, ഹെഡ് മസാജ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ മസാജുകളും ഉണ്ട്. അതിനും അഡീഷണൽ ചാർജ് കൊടുത്താൽ അവർക്ക് യൂസ് ചെയ്യാം. ബാക്കി എല്ലാ ഫെസിലിറ്റികൾക്കും അവർക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ വയനാട് ഒരുപാട് റിസോർട്ടുകൾ സംഭവങ്ങളൊക്കെ അല്ലേ? പുറത്തുനിന്ന് ഒരാൾ പോയി വയനാട്ടിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് ആദിത്യ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞാൽ? ആദിത്യ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് പക്ക ഒരു നാച്ചുറൽ റിസോർട്ടായിട്ടാണ്. ആളുകൾ വയനാടിനെ സെലക്ട് ചെയ്യുന്നത് തന്നെ ഇവിടുത്തെ വയനാടിൻ്റെ ആംബിയൻസും അതേപോലെ ക്ലൈമറ്റും ആസ്വദിക്കാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുത്തെ മരങ്ങൾ കട്ട് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല. പക്ക ഒരു ഫോറസ്റ്റ് ആംബിയൻസിൽ സെറ്റ് ചെയ്ത ഒരു റിസോർട്ടാണ് ആദിത്യ റിസോർട്ട്. ഒരു ഫോറസ്റ്റിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഒരു ഫീലാണ് നമ്മൾക്ക് ഇവിടെ കിട്ടുന്നത്. അത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത് നൈറ്റിലൊക്കെ ഇവിടെ നടക്കുമ്പോഴൊക്കെ ശരിക്കും ഒരു കാടിന്റെ ഉള്ളിൽ കൂടെ നടന്നു പോകുന്നത്. അതെ, നമ്മൾ നൈറ്റിൽ നടക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഉച്ചക്ക് നടക്കുകയാണെങ്കിലും ഒക്കെ ഒരു ഫോറസ്റ്റിലൂടെ നടക്കുന്ന ഒരു ചൂടോ അതേപോലെ തന്നെ ഒരു വെയിലോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ നമ്മളെല്ലാ വില്ലകൾക്കും ഏകദേശം എല്ലാ വില്ലകൾക്കും ബാൽക്കണി ഉണ്ട്.
ബാൽക്കണിയിൽ നിന്നൊക്കെ ഒരു ഫോറസ്റ്റ് വ്യൂ ആണ് കിട്ടുന്നത്. സുഗന്ധഗിരി ഫോറസ്റ്റിന്റെ ഒരു വ്യൂ ആണ് ആദിത്യ റിസോർട്ടിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ വയനാട്ടിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് റിസോർട്ടുകൾ ഉണ്ടെങ്കിലും ഇത്രയും ഫെസിലിറ്റിയിൽ ഒരു ബഡ്ജറ്റഡ് റേറ്റിലാണ് നമ്മൾ സെല് ചെയ്യുന്നത്. തീർച്ചയായും അത്ര വലിയൊരു റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ബുഫറ്റ് ആണ്, നിങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഇറങ്ങിയാണ്. ഈ ആദിത്യ നാച്ചുറൽ റിസോർട്ട് ആൻഡ് സ്പാ അടിപൊളി, ഒരു കാടിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു ദിവസം അടിപൊളിയായിട്ട് താമസിച്ച് പോകാം. നല്ല വൈബാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.